ഇതിലെ ഈ ഒരു എക്സാമിലേക്ക് രജിസ്റ്റർ ചെയ്യുന്ന എല്ലാ കുട്ടികളിൽ നിന്ന് നമ്മൾ ഒരു കുട്ടിയെ എന്ത് ചെയ്യും, സെലക്ട് ചെയ്യും. ആ ഒരു കുട്ടി അത് നറുക്കെടുപ്പിലൂടെ സെലക്ട് ചെയ്യും. ആ കുട്ടിക്ക് ഇതാ ഈ കാണുന്ന സാധനം നമ്മൾ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കും, iPhone 14. അതുപോലെ 1 കോടിയോളം രൂപ ടാർഗറ്റ് സ്കോളർഷിപ്പ് ആയിട്ടും നൽകുന്നുണ്ട്. ഇതിനൊക്കെ മുകളിൽ ഹൈലൈറ്റ് മറ്റൊരു കാര്യം, ഹലോ ഡിയർ സ്റ്റുഡൻസ്, അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ ബോർഡ് എക്സാമിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനിലായിരിക്കും അല്ലേ. അപ്പോൾ ആ ഒരു പ്രിപ്പറേഷൻ ഇടയ്ക്ക് നിങ്ങൾ പഠിക്കുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു സ്കോളർഷിപ്പ് എക്സാം ടാർഗറ്റ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അത് ടാർഗറ്റും മാധ്യമവും കൂടി ചേർന്നാണ് ഈ ഒരു സ്കോളർഷിപ്പ് എക്സാം കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസിലേക്കാണ് ഞാൻ കടക്കാൻ പോണത് മക്കളെ. ഈ ഒരു എക്സാം 2 മോഡല്, 2 ഫേസ് ആയിട്ടാണ് എന്ത് ചെയ്യുക, ഈ ഒരു എക്സാം കണ്ടക്ട് ചെയ്യുക. ആദ്യ ഫേസിൽ ഈ ഒരു എക്സാം ഓൺലൈൻ ആയിട്ടാണ്, 2-ാമത്തെ ഫേസ് ഇത് ഓഫ്ലൈൻ ആയിട്ടാണ്. അപ്പോൾ ഓൺലൈൻ എക്സാമിൽ വിജയിക്കുന്നവരാണ് അടുത്ത ഓഫ്ലൈൻ എക്സാമിലേക്ക് എന്ത് ചെയ്യുക, ക്വാളിഫൈ ചെയ്യുക. അപ്പോൾ ഈ ഒരു ഓഫ്ലൈൻ എക്സാം കഴിയുന്ന സമയത്ത് അതിൻ്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്യുമ്പോൾ അതിൽ ഫസ്റ്റ് വരുന്ന 3 പേർക്ക് നല്ല ഗംഭീരം ക്യാഷ് പ്രൈസ് ഉണ്ട്. 50,000 ഫസ്റ്റ് പ്രൈസിന്, 30,000 സെക്കൻഡ് പ്രൈസിന്, 20,000 തേർഡ് പ്രൈസിന് ക്യാഷ് പ്രൈസ്, അതുപോലെ 1 കോടിയോളം രൂപ ടാർഗറ്റ് സ്കോളർഷിപ്പ് ആയിട്ടും നൽകുന്നുണ്ട്. ഇതിനൊക്കെ മുകളിൽ ഹൈലൈറ്റ് മറ്റൊരു കാര്യം, ഇതിൽ ഈ ഒരു എക്സാമിലേക്ക് രജിസ്റ്റർ ചെയ്യുന്ന എല്ലാ കുട്ടികളിൽ നിന്ന് നമ്മൾ ഒരു കുട്ടിയെ എന്ത് ചെയ്യും, സെലക്ട് ചെയ്യും. ആ ഒരു കുട്ടി അത് നറുക്കെടുപ്പിലൂടെ സെലക്ട് ചെയ്യും. ആ കുട്ടിക്ക് ഇതാ ഈ കാണുന്ന സാധനം നമ്മൾ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കും, iPhone 14. അപ്പോൾ ടാർഗറ്റിൻ്റെ ഒരു ഗിഫ്റ്റും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ലഭിക്കാൻ ഒരു ചാൻസ് ഉണ്ട്. അത് എക്സാമിന് നല്ല മാർക്ക് കിട്ടുന്ന കുട്ടികളല്ല, മൊത്തത്തിൽ നമ്മൾ എക്സാമിലേക്ക് രജിസ്റ്റർ ചെയ്യുന്ന കുട്ടികളിൽ നിന്ന് നമ്മൾ സെലക്ട് ചെയ്യുന്ന ഒരു കുട്ടിക്കാണ് എന്ത് ചെയ്യുക, iPhone 14 കിട്ടാനുള്ള ചാൻസ്, റൈറ്റ്. അപ്പോൾ ഈ ഒരു എക്സാം നിങ്ങൾക്ക് എങ്ങനെ എഴുതാം അല്ലേ, എങ്ങനെ രജിസ്റ്റർ ചെയ്യാം. എക്സാം രജിസ്റ്റർ ചെയ്യാനുള്ള മോഡുകളാണ് മക്കളെ, അതിൽ ഒന്ന് ടാർഗറ്റിൻ്റെ ലേണിംഗ് ആപ്പ് ത്രൂ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, രജിസ്റ്റർ ചെയ്യാനുള്ള സെറ്റപ്പ് ഉണ്ട്. അതുപോലെ ടാർഗറ്റിൻ്റെ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, രജിസ്റ്റർ ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ടാർഗറ്റിൻ്റെ ഓഫ്ലൈൻ സെൻറ്റേഴ്സ് ഉണ്ട്. അപ്പോൾ ഓഫ്ലൈൻ സെൻറ്റർ വഴി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു എക്സാമിലേക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള മാർഗ്ഗങ്ങളുണ്ട്. ഓക്കെ, പിന്നെ ഈ എക്സാം കണ്ടക്ട് ചെയ്യുക നിങ്ങൾ സ്കൂൾ വഴി, ചില സ്കൂളുകളിലേക്ക് എന്ത് ചെയ്യും, ടാർഗറ്റിൻ്റെ റെപ്രസെൻറ്റേറ്റീവ്സ് വരുന്നുണ്ട്. അപ്പോൾ അവർ സ്കൂൾ വഴി ചിലപ്പോൾ ഈ എക്സാം കണ്ടക്ട് ചെയ്യും. ഇനി അത് ഇല്ലാത്ത കുട്ടികൾ എന്ത് ചെയ്യാം, അവർക്ക് ഓൺലൈൻ വഴി ഈ എക്സാം എഴുതാനുള്ള ഫെസിലിറ്റിയും ഉണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും പരമാവധി എന്ത് ചെയ്യുക, ഈ ഒരു ഫെസിലിറ്റി പരമാവധി യൂസ് ചെയ്യുക. ബിക്കോസ് നിങ്ങൾക്ക് നല്ല ഓപ്പർച്യൂണിറ്റിയാണ് ഈ ഒരു സ്കോളർഷിപ്പ് എക്സാം വഴി നിങ്ങൾക്ക് കിട്ടുക. ക്യാഷ് പ്രൈസ് ഉണ്ട്, സ്കോളർഷിപ്പ് ഉണ്ട്, അതുപോലെ എന്താണ് iPhone 14 കിട്ടാനുള്ള ഒരു ചാൻസും അവിടെയുണ്ട് ലക്കി ഡ്രോയിലൂടെ. ഓക്കെ, അപ്പോൾ ഇത് എക്സാം കണ്ടക്ട് ചെയ്തു. എക്സാമിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് എങ്ങനെ അറിയാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടാർഗറ്റിൻ്റെ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ റിസൾട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ നിങ്ങൾ പ്രത്യേകം നിങ്ങളെ എല്ലാ ഫ്രണ്ട്സിലേക്കും എന്ത് ചെയ്യുക, ഈ ഒരു കാര്യം നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു എക്സാമിന് വേണ്ടി എല്ലാവരും പ്രിപ്പയർ ആയി നിൽക്കുക. കാരണം നിങ്ങൾ എക്സാമിലേക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് വെച്ചിട്ട് തന്നെയാണ് എന്ത് ചെയ്യുക, ഈ സ്കോളർഷിപ്പ് എക്സാം കണ്ടക്ട് ചെയ്യുക. ഈ എക്സാമിന് ആർക്കൊക്കെ പങ്കെടുക്കാമെന്ന് ചോദിച്ചാൽ 9th പഠിക്കുന്ന കുട്ടികൾക്കും 10th പഠിക്കുന്ന കുട്ടികൾക്കും 1, 2 പഠിക്കുന്ന കുട്ടികൾക്കും എന്ത് ചെയ്യാം, ഈ ഒരു എക്സാമിലേക്ക് പങ്കെടുക്കാൻ പറ്റും. ഓക്കെ അല്ലേ. ഈ എക്സാമിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോൻ്റെ അടിയിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ ടാർഗറ്റിൻ്റെ വെബ്സൈറ്റ് ഉണ്ടാവും, ഒഫീഷ്യൽ വെബ്സൈറ്റ്. ആ വെബ്സൈറ്റിൽ കയറി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതിൻ്റെ ബ്രോഷർ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് നോക്കാം. അതിൽ ഫുൾ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ടാവും, കൃത്യമായി വായിച്ച് നോക്കുക. എന്ത് ചെയ്യാം, എന്നിട്ട് എന്ത് ചെയ്യുക, എക്സാമിന് പങ്കെടുക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല വിജയാശംസകൾ നേർന്നുകൊണ്ട് വൈൻഡപ്പ് ചെയ്യുന്നു. ബൈ ബൈ.